ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതുമയുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ വാടാനംകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ജയപ്രകാശ് സാറിൻ്റെ വീട്ടിലാണുള്ളത്. ഇവിടെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടാങ്ക്, അതായത് ടാർപോളിൻ ടാങ്ക് അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ കട്ടി കൂടിയ ടാർപോളിൻ കൊടുന്ന് ഇവിടെ തന്നെ വെൽഡ് ചെയ്ത് സൈറ്റിലിട്ട് തന്നെ വെൽഡ് ചെയ്ത് നമ്മൾ ചെയ്തതാണ്. അതിനോടൊപ്പം ഇവിടെ സാറൊരു പുത്തൻ വീടും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള 4 കെട്ട് വീടാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം 2500 സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ ഈ വീടിനോട് ചേർന്നിട്ട് കൃഷിത്തോട്ടങ്ങളുണ്ട്. ഇവിടെ കൃഷിത്തോട്ടമുണ്ട്. അപ്പോൾ അവിടേക്ക് വെള്ളം അടിക്കാനും അതിൽ മത്സ്യകൃഷി ചെയ്യാനാണ് ഇങ്ങനെ ഒരു കുളം ഇവിടെ നിർമ്മിച്ചത്. സാഹചര്യങ്ങൾ കാരണം ടാർപ്പായ വെൽഡ് ചെയ്ത് നല്ലൊരു കുളം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മൾ വരാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടാർപ്പായ കുളം എങ്ങനെ നിർമ്മിക്കുന്നു, അതെങ്ങനെ വെൽഡ് ചെയ്യുന്നു, അതിനോടൊപ്പം നമ്മൾ ഇവിടുത്തെ ഈ വീട്ടിലെ കിണർ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പുതുമയുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പരമ്പരാഗതമായ രീതിയിൽ ചെയ്തെടുത്തൊരു വീടാണ് നമ്മളിവിടെ കാണുന്നത്. പടിപ്പുരയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. ഇൻറ്റീരിയർ എല്ലാം തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ചുമരിന് ഹൈറ്റ് കൂടുതലാണ്. വെട്ടുകല്ലിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ചുമര് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ 4 കെട്ട് വീടാണ്. നടുമുറ്റം നമുക്കിവിടെ കാണാൻ പറ്റും. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ്. അതേപോലെ തന്നെ കിണറിന്റെ പ്രത്യേകത അടി മുതൽ മുകൾ വശം വരെ ഓടടുക്കി വെച്ച് വളരെ വൃത്തിയായി ചെയ്തിരിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. 30 അടി നീളവും 28 അടി വീതിയും 14 അടി താഴ്ചയുള്ള ഈ ഒരു കുളം ശരിക്കും കൃഷിയൊക്കെ നനക്കാൻ വേണ്ടി കുത്തിയതായിരുന്നു. പക്ഷെ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിവിടെ ടാർപോളിൻ വിരിക്കാൻ ഉദ്ദേശിച്ചത്. അത് 900 GSM ടാർപോളിനാണ് നമ്മൾ വിരിക്കുന്നത്. ഏകദേശം 110 ലോഡോളം കല്ല് ഉപയോഗിച്ച് അടിയിൽ നിന്നും 2 അടി വീതിയിൽ പടുത്ത് കയറ്റിയിട്ട് ഈ കുളം ഇത്രയും പൈസ ചെലവാക്കിയിട്ടും ഇതിൽ വെള്ളമില്ലാത്ത സ്ഥിതിയിലാണ് നമ്മളിവിടെ ടാർപോളിൻ വിരിക്കാമെന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മൾ 900 GSM PVC കോട്ടഡ് 2 സൈഡ് PVC കോട്ടഡ് ഷീറ്റ് ടാർപോളിനാണ് നമ്മളിവിടെ വിരിക്കുന്നത്. SRF ബ്രാൻഡിന്റെ കനം കൂടി ഷീറ്റ് ആവുകൊണ്ട് തന്നെ ഇത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നമ്മൾ ആളുകൾ കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ അടിയിൽ ഒരേ ചുളിവില്ലാത്ത രീതിയിൽ കൃത്യമായി വിരിച്ചതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിനെ ഓവർലാപ്പ് ഏകദേശം ഞങ്ങൾ 4 അടിയോളം പുറത്തേക്ക് ഓവർലാപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പാമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിലേക്ക് വരാതിരിക്കാനും ഒരു ഡോർ ലോക്ക് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് ട്രസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 2 ലക്ഷം രൂപയോളം ഇതിന് ചെലവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കട്ടിയില്ലാത്ത ഒരു ഏകദേശം വരുന്ന 100 GSM ഒരു ടാർപോളിൻ താഴെ ടാങ്കിന് താഴെ വിരിച്ച് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അതായത് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഹൈ ഫ്രീക്വൻസി ഹീറ്റ് ഗൺ ഉപയോഗിച്ചാണ് നമ്മളിത് ഒട്ടിക്കുന്നത്. കാരണം ഇത് എല്ലാ ഭാഗത്തും ഒരേപോലെ അല്ലാത്ത കാരണത്താൽ നമുക്ക് ഹൈ ഫ്രീക്വൻസി ഹീറ്റ് ഗൺ ഇതിൽ ശരിക്കും ഉപയോഗിക്കണം. 500 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഹീറ്റ് പുറപ്പെടുവിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ PVC കോട്ടഡ് തമ്മിൽ ഒട്ടുകയുള്ളൂ. ഈ കല്ലിൻ്റെ എഡ്ജെല്ലാം തട്ടി നമ്മുടെ ടാർപോളിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഷീറ്റിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഈ എഡ്ജ് വരുന്ന ഭാഗത്തൊക്കെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ പോർഷൻ വിരിച്ചു കഴിഞ്ഞ് എല്ലാം ചുളിവില്ലാത്ത രീതിയിൽ വിരിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ സ്റ്റെപ്പ് വരുന്ന ഭാഗത്ത് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതേപോലെ നമ്മൾ മണ്ണ് ചാക്കിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം 300ഓളം ചാക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ 4 ഭാഗം ഓവർലാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഓവർലാപ്പിൻ്റെ ഭാഗം ഇപ്പോൾ 2 അടി മാത്രമായിരുന്നുള്ളൂ. പിന്നെ 2 അടിയും കൂടെ നമ്മൾ ഷീറ്റ് കട്ട് ചെയ്ത് അതിലേക്ക് വെൽഡ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ടോട്ടൽ 4 അടി ഓവർലാപ്പ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ സ്റ്റെപ്പ് വരുന്ന ഈ ഭാഗത്താണ് കട്ട് ചെയ്യേണ്ടത്. ഇവിടെ കട്ട് ചെയ്തിട്ട് വേണം ഷീറ്റ് വേറൊരു ടാർപോളിൻ ഷീറ്റ് നമ്മൾ കൊടുന്ന് ഇതിലേക്ക് വെൽഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ വർക്കാണ് നമ്മൾ ഇനി അടുത്തതായി കാണുന്നത്. നമ്മൾ ഈ കാണുന്ന സ്റ്റെപ്പ് ഈ കുളത്തിൻ്റെ ഏറ്റവും അടിഭാഗം വരെ നീണ്ടു നിൽക്കുന്ന ഒരു സ്റ്റെപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്റ്റെപ്പ് കൃത്യമായി കട്ട് ചെയ്ത് ടാർപോളിൻ ഒട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ലീക്കേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായ അളവ് എടുത്തതിന് ശേഷം മാത്രമാണ് ഇത് ചെയ്യാവൂ. അല്ലെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ലീക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട്
കൃത്യമായ അളവ് എടുത്ത് ഇതിവിടെ കട്ട് ചെയ്ത് കൃത്യമായിട്ട് അത് വെൽഡ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോളി ഷീറ്റ് വിരിക്കാൻ ബുദ്ധിമുട്ടുള്ള അളവ് എടുത്തിട്ട് നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്ന് വിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുളങ്ങൾ, ഉറവ് പറ്റിയ കുളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ വന്ന് ഇതേപോലെ ഷീറ്റ് കൃത്യമായി വിരിച്ച് അത് ആ ഒരു ടൈപ്പിൽ തന്നെ എങ്ങനെയാണോ കിടക്കുന്നത്, നമ്മളൊരു ഷർട്ട് അടിച്ച് നമ്മൾ ശരീരത്തിൽ ഇടുന്ന രീതിയിലുള്ള ടാർപോളിൻ തയ്യാറാക്കി നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ നോക്കി അറിയാൻ പറ്റും, ഏറ്റവും താഴ്ഭാഗം വരെ ഈ സ്റ്റെപ്പ് നീണ്ടു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ജോലി കുറച്ച് കഠിനമായിരുന്നു. കാരണം അത്രയും സ്റ്റെപ്പ് അവിടെ കട്ട് ചെയ്ത് വെൽഡ് ചെയ്യേണ്ടത് കുറച്ച് പ്രയാസം ഉണ്ടാക്കിയ കാര്യമായിരുന്നു. പക്ഷെ നമ്മളതിൽ സക്സസ് ആയി. നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മളിതിൽ വെള്ളം നിറച്ചു. ആദ്യത്തെ ട്രയൽ റണ്ണിങ് കൃത്യമായി പൂർണ്ണമാക്കി. 30 അടി നീളവും 28 അടി വീതിയും 14 അടി ഡെപ്തുള്ള ഈ കുളത്തിൽ ഏകദേശം 3.25 ലക്ഷം ലിറ്റർ വെള്ളം കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഏറ്റവും താഴ്ഭാഗത്ത് ഒരു തരം മത്സ്യവും കേജ് ഫാമിംഗ് നമ്മൾ ഇതിൽ ചെയ്യുകയാണെങ്കിൽ കേജ് 2 or 3 തരത്തിലുള്ള കേജ് ഫാമിംഗ്, അതായത് നമ്മൾ കൂട് കൃഷി എന്ന് പറയും. അപ്പോൾ ആ കൂട് കൃഷി നമ്മൾ ഇതിൽ ചെയ്യുകയാണെങ്കിൽ കുറെ കൂടുതൽ തരത്തിലുള്ള മത്സ്യങ്ങൾ ഇട്ട് വളർത്താൻ തക്ക ഡെപ്ത് ഇതിനുണ്ട്. ഏകദേശം 1 ഏക്കറോളം വരുന്ന കൃഷിയിടം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ വെള്ളം, നമ്മൾ വേസ്റ്റ് വെള്ളം ആ കൃഷിയിടത്തിലേക്ക് അടിച്ച് കളയാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. എങ്കിൽ ഞാൻ ചെയ്യുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ കാണുന്നത് ഹീറ്റ് ഗൺ ഉപയോഗിച്ചിട്ട് ഇതിന്റെ ജോയിന്റുകളെല്ലാം വെൽഡ് ചെയ്യുന്നതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. 500 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമാണ് ഇതിന്റെ PVC മെൽട്ടായി മറ്റൊരു ഷീറ്റിൽ ഒട്ടുകയുള്ളൂ. അത് നല്ല റിസ്ക് പിടിച്ച ഒരു വർക്കാണ്. കാരണം ഇത് കൃത്യമായ രീതിയിൽ ഹീറ്റ് പുറപ്പെടുവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഷീറ്റ് ഒട്ടില്ല. അധികമായി കഴിഞ്ഞാൽ ഷീറ്റ് തുളയാകുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നല്ല എക്സ്പേർട്ടുകളായിട്ടുള്ള, നമ്മുടെ കമ്പനിയിൽ ഏറ്റവും എക്സ്പേർട്ടുകളായിട്ടുള്ള ആളുകൾ വന്ന് അത് കൃത്യമായ രീതിയിൽ ജോയിന്റ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് 2 തരത്തിലുള്ള ഈ വെൽഡിങ് മെഷീൻ ഉണ്ട്. അത് ഒന്ന് ഹീറ്റ് ഗൺ, അതായത് നമുക്ക് കയ്യിൽ പിടിച്ചു കൊണ്ടാകാവുന്ന, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ വെൽഡ് ചെയ്യുന്നത്. പിന്നെ വേറെ ഒന്ന് കുറച്ചും കൂടി വലുത്, ഏകദേശം 35 ലക്ഷം രൂപയോളം വില വരുന്ന ഒരു ഹീറ്റ് ഗണ്ണും കൂടി നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ജോയിന്റുകളിലും ലീക്കേജ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കൃത്യമായ രീതിയിൽ അവിടെ ഓരോ അഡീഷണൽ പീസ് വെച്ച് വെൽഡ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മളിവിടെ ഇങ്ങനെ ഒരു ഷീറ്റ് വെൽഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഇത് എടുത്ത് കമ്പനിയിലേക്ക് തിരിച്ചു പോയി വലിയ ഏകദേശം 35 ലക്ഷം രൂപയോളം വരുന്ന ഹീറ്റ് മെഷീൻ ഉപയോഗിച്ച് ഒന്നും കൂടെ ഇതിൻ്റെ ജോയിന്റിലെല്ലാം ഹോളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ തിരിച്ച് 2ാം വരി ഇത് കൊടുന്ന് ഷീറ്റ് വിരിച്ചത്. അങ്ങനെ നമ്മൾ ജോയിന്റുകളെല്ലാം വെൽഡ് ചെയ്ത് കൃത്യമായി വെൽഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളം നിറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ എവിടെയും ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കൃത്യമാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മൾ ഈ ടാങ്കിലേക്ക് വെള്ളം നിറച്ചതിന് ശേഷം നമ്മൾ ഈ ടാങ്കിലേക്ക് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കേണ്ടത്, വെള്ളം നിറച്ചതിന് ശേഷം കുറച്ച് ദിവസം നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റെപ്പിലൂടെ ഇറങ്ങുമ്പോൾ വെളുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സേഫ്റ്റി എന്നുള്ള രീതിയിൽ കയറ് കെട്ടിയിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ ഏകദേശം 8 അടിയോളം വെള്ളം നിർത്തി നോക്കി, ഒരു കുഴപ്പമില്ല. അങ്ങനെ കുഴപ്പമില്ല എന്നുള്ളൊരു രീതി വന്നപ്പോൾ നമ്മളിതിലേക്ക് 800 വരാൽ മത്സ്യങ്ങളെ നമ്മൾ തന്നെ കൊടുത്ത്, അത് ഇപ്പോൾ 5 ദിവസം കഴിഞ്ഞു. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് 5 ദിവസത്തോളം. കേരള കൾച്ചറിൽ ഒരു വീട്ടിലൊരു അടുക്കളക്കുളം അല്ലെങ്കിൽ ഒരു കുളിക്കാനുള്ള ഒരു ദമന്തത്തിന് വേണ്ടി ചെയ്തതാണ്. അൺഫോർച്ചുനേറ്റ്ലി മഴ നിന്നിട്ട് ഒരു 3-4 months കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് വെള്ളം താഴേക്ക് പോവാണ്. അപ്പോൾ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഇറ്റ് ഹാസ് ടു ബി മെയ്ഡ് യൂസ് ഓഫ്. അതിനു വേണ്ടിയിട്ട് നിഷാദിൻ്റെ ഹെൽപ്പോടുകൂടി ഇങ്ങനൊരു പരീക്ഷണത്തിന് മുതിർന്നിരിക്കുകയാണ്. ഫുള്ള് ടാർപോളിൻ 900 GSM-ൻ്റെ ടാർപോളിൻ ഇട്ട് ടൈലർ മെയ്ഡ് പ്രോഡക്റ്റാണിത്. കാരണം ഇത് സ്റ്റെപ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് പ്ലെയിൻ ഷീറ്റ് ഇതിന് പോവില്ല. ഇറ്റ് വാസ് ടൈലർ മെയ്ഡ്. Now this is the first attempt. ഒരു 800 കുട്ടികളെ ഇട്ടിട്ടുണ്ട്. 3 to 4 inches ലെങ്ത് ഉള്ളത്. Now let us see. This is the 5th day of the project.
hope everything will be all right with all the support from Nishar. Let us see. Hope for the best. Thank you. നമുക്ക് അറിയാൻ പറ്റും വളരെ വൃത്തിയായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൽ ഗ്രീൻ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ നെറ്റ് നമ്മൾ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും, അതായത് പുറത്തുനിന്നൊരു നമുക്ക് ലോക്ക് ചെയ്ത് പോരാവുന്ന രീതിയിലാണ് ഈ പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളത്. ടാർപോളിൻ വിരിച്ച സമയത്ത് ഇതിൽ ചെറുതായിട്ട് വെള്ളം നിന്നായിരുന്നു. അപ്പോൾ വെള്ളം നിന്നപ്പോഴാണ് ഈ ടാർപോളിനിലൊക്കെ അങ്ങനെ ചളി പോലെയൊക്കെ ആയത്. അപ്പോൾ വരാലാവോട്ട് നമുക്ക് അത്ര ടെൻഷനില്ല. ഇതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് താഴത്തേക്ക് വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം. ഈ സ്റ്റെപ്പ് വരെയും നമുക്ക് വെള്ളം നിർത്താം. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഇത് വെൽഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറിയ ലൂസ് ഈ സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ളത്. വെള്ളം വരുമ്പോൾ നമുക്ക് അധികം വെള്ളം വന്ന് ടൈറ്റ് ആകുമ്പോൾ ടാർപോളിൻ വലിയ ഉള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ രീതിയിൽ ലൂസ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ വരാൽ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഓടി കളിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ചാക്കാണ് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഇതിൻ്റെ ജോയിൻ്റ് ആണ്. ഇതിലൂടെയൊക്കെ ജോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചാക്ക് കൊടുത്തിട്ട് സ്ക്വയർ ടൈപ്പിലാണ്. അപ്പോൾ സൈറ്റിലിട്ട് വെൽഡ് ചെയ്യുമ്പോൾ നമുക്കുള്ള അഡ്വാൻറ്റേജ് എന്താ വെച്ചെങ്കിൽ, നമ്മൾ കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും ഈ അളവ് എടുത്തിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീണ്ടും ആ കമ്പനിയിലേക്ക് തന്നെ ഇത് കൊണ്ടുകൊണ്ട് വരും. എങ്ങനെ പോയാലും ഇങ്ങനെ ഒരു ഇത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള സ്റ്റെപ്പൊക്കെ ഉള്ള ഒരു പോണ്ടിലേക്ക് നമുക്ക് സൈറ്റിലിട്ട് കൊടുന്ന് ടാർപോളിൻ കട്ട് ചെയ്ത് നമ്മൾ ഷർട്ടൊക്കെ ടൈലറിങ് ചെയ്യും പോലെ ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. അബൌട്ട് ഒരു 100-110 ലോഡ് അന്ന് അതൊരു 7 കൊല്ലം മുമ്പെയാണ്. ഇന്നിത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു 4 ഇരട്ടി 4 ഫോൾഡ് കോസ്റ്റ് ഇൻക്രീസ് ആയിരുന്നു. അന്ന് കല്ലിനൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ശരിക്കും 2 അടി വീതിയിൽ 14 അടി താഴ്ചയിൽ വളരെ സ്ട്രോങ് ആയിട്ട് സ്റ്റെപ്സൊക്കെ വെച്ച് ഉണ്ടാക്കിയതാണ്. അന്ന് എനിക്ക് 4.75 lakhs ചിലവായി 7 years ബാക്ക്. പക്ഷെ അതിപ്പോൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇറ്റ് വിൽ ഡെഫിനറ്റ്ലി. അന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേനൽക്കാലത്തൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. വേനൽക്കാലത്ത് ഇപ്പോൾ മഴ ജൂണിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ജൂലൈ മിഡിലോടുകൂടി ഇറ്റ് വിൽ സ്റ്റാർട്ട് ഇൻക്രീസിങ്. അതൊരു ഡിസംബർ എൻഡ് വരെ കഷ്ടി അങ്ങോട്ട് നിൽക്കും. പിന്നെ ഇറ്റ് വിൽ കം ഡൗൺ. അത് തീരെ പോയിട്ട് കംപ്ലീറ്റ് ഡ്രൈ ആയി പോകും. അപ്പോൾ നമ്മളെ പർപ്പസ് സെർവ് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ ട്രസ് വർക്ക് ചെയ്തു. നമ്മളിപ്പോൾ ടാർപോളിൻ വിരിക്കുന്നതിന് മുന്നേ നമ്മൾ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രസ് വർക്കിന് ഏകദേശം എത്ര രൂപ ആയിട്ടുണ്ടാവും? ട്രസ് വർക്ക് ഓൾസോ നമ്മൾ കുറച്ചൊരു ലോങ് ടേം ലാസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ എന്താ പറയുക ആംഗിൾസ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് ഗ്രീൻ ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്. അത് ഹൈ ഡെൻസിറ്റി ഗ്രീൻ ഷീറ്റ്. ടോട്ടൽ അന്ന് ഇറ്റ് വാസ് അബൌട്ട് 1.5 years ബാക്ക് ഒരു 1.3 lakhs അപ്രോക്സിമേറ്റ്ലി ചിലവാണ്. പിന്നെ നമ്മളെ ഏകദേശം 3500 സ്ക്വയർ ഫീറ്റോളാണ് നമ്മൾ ടാർപോളിൻ വന്നത്. അതെ, അത് ആക്ച്വലി നമ്മൾ പിന്നെ ശരിക്ക് ഫ്ലാറ്റ് ആയിട്ട് വിരിക്കുകയാണെങ്കിൽ അത്ര ഇല്ല. പക്ഷേ ഈ ഡെപ്തും അതിൻ്റെ വിഡ്ത്ത് ലെങ്ത്ത് സ്റ്റെപ്സ് അതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെൽഡ് ചെയ്തുകൊണ്ട് അറൌണ്ട് 3600 സ്ക്വയർ ഫീറ്റിൻ്റെ അതിൻ്റെ ടാർപോളിനായി. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ പർപ്പസ്. അപ്പോൾ ആ പർപ്പസിനോടൊപ്പം നമ്മളിവിടെ മത്സ്യത്തിനെ കൂടെ വളർത്തുക എന്നുള്ളതാണ് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നമുക്ക് മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഇവിടെ തോട്ടം നനയ്ക്കാനുണ്ട്. യഥേഷ്ടം വെള്ളം ഇവിടെ കിണറിലും ബോർവെല്ലിലൊക്കെ യഥേഷ്ടം വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം യൂസ് ചെയ്തിട്ട് വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യുക, അതിനോടൊപ്പം മത്സ്യത്തിനെ വളർത്തുക. നല്ലൊരു പമ്പ് ഉപയോഗിച്ചിട്ട് ഇത് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് നല്ല ഹെവി സ്ലറി പമ്പാണ്. അപ്പോൾ ഈ പമ്പ് ഉപയോഗിച്ച് നമുക്ക് ഈ ടാങ്കിലെ വെള്ളം, ഇതിൽ അമോണിയ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ പമ്പ് ഉപയോഗിച്ച് ഇതിലെ വെള്ളം ഈ തോട്ടത്തിലേക്ക് നനയ്ക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു പുതുമയുള്ള വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.